നേരം പുലരും മുൻപേ മാനം വെളുക്കും മുൻപേ വേഷം പകർന്നും കൊണ്ടിക്കാലം എങ്ങോട്ട് ആരും നടുങ്ങുന്നില്ല ഖേദം അടിക്കുന്നില്ല നാറ്റം സഹിച്ചും കൊണ്ടിക്കാലം ചൂലും പിടിച്ച് ഞാൻ നിൽക്കേണ്ട ഫോട്ടോയ്ക്ക് പകരം ഒരു കാക്കയുടെ പടം. കഷ്ടപ്പാട് മൊത്തം നമുക്കും ക്രെഡിറ്റ് ഈ കാക്കയ്ക്ക്. നിന്നെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങി വാ കള്ള കാക്കേ. എന്താണ് പിള്ളേ? അയ്യോ എന്റെ പൊന്നാരി കാക്ക, ഞാൻ നിങ്ങളോടല്ല പറഞ്ഞത്. അയ്യോ ചേച്ചി തൂക്കുവാണോ? അല്ല ചേച്ചി ഇവിടെ അഷ്ടമുടിക്കായൽ തുഴയുന്നു കൂടുന്നോ? കണ്ണ് കണ്ട് അറിഞ്ഞുകൂടെ വെച്ചാ ഞാനിവിടെ തൂത്തുവാരുവാന്ന്. ചേച്ചി എന്തിനാ എന്നെ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നേ? ഞാൻ എപ്പോഴാടി നിന്നെ ചവിട്ടിയത് കള്ളി? ഇതൊരു നാറ്റായത്. വന്നേക്കുന്നത് അത്ര കടയിലോട്ടാണല്ലോ. എന്റെ ചേച്ചി അതല്ല, ഇത് എന്തുമാത്രം വേസ്റ്റുകൾ ഈ ചപ്പും ചവറും ഒക്കെ വാരി കൂട്ടി ഇട്ടിരിക്കുന്നേ. അതേന്നെ ആൾക്കാർ കാണിക്കുന്ന പണിയാ. എന്നാ ഇതൊന്ന് തരം തിരിച്ചിടണ്ടേ? ഈ വേസ്റ്റ് ഫുഡ് എങ്ങോട്ടാ പോന്നേന്നറിയാമോ? ഫുഡ് വായിന്ന് വയറ്റിലോട്ടല്ലേ? അതല്ലെന്ന്, ഫുഡ് വേസ്റ്റ് എങ്ങോട്ടാ പോന്നേന്നറിയാമോ? അയ്യേ, ഇതൊക്കെയാണോ ചേച്ചി എന്നോട് ചോദിക്കുന്നേ? ഓ നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. ചേച്ചി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പക്ഷെ ദേഷ്യപ്പെടരുത്. ഞാൻ എന്തിനാ കുഞ്ഞി ഈ നിസാര കാര്യത്തിന് ദേഷ്യപ്പെടുന്നത്? എന്തോന്ന് വെച്ചാൽ നീ വാദം ചോദിക്കണേ. ഒരു ഫോട്ടോ എടുത്തോട്ടെ. അതെന്തിനാ? അല്ല ചേച്ചിയല്ലേ ഇവിടെ എല്ലാം വൃത്തിയാക്കുന്നേ, അപ്പൊ ചേച്ചിയുടെ കൂടെ ഒന്ന് വേണ്ട ഒരു ഫോട്ടോ എടുക്കാൻ. ഇതൊന്നും ഇവിടെ വെച്ചോട്ടെ. ഇവിടെ വെക്കണ്ട, അങ്ങോട്ട് മാറ്റിയേക്കൂടെ വേസ്റ്റ്. റെഡി അല്ലേ ചേച്ചി? ഒരു മിനിറ്റ്. നന്മയുള്ള ലോകമേ. നീ ഇതെന്തോ കാണിക്കുന്നത്? പാട്ടിനകത്ത് കിട്ടുവോ? ഇല്ല. പിന്നെ നീ എന്തോ ചെയ്ത് കാണിക്കുന്നത്? എന്റെ ചേച്ചി ഇപ്പൊ നിക്കാൻ നേരമില്ല, ഞാൻ പൊക്കോട്ടെ. എന്നാ പോയിട്ട് ഒരുപാട് സമയം. ശരി ആയിക്കോട്ടെ. ഹലോ, അങ്ങനെ അങ്ങ് പോയാലോ? നീ വന്നേ. എന്നെ കണ്ടിട്ട് എന്തോ തോന്നുന്നു. ആരേലും മറന്നു വെച്ചേക്കുന്ന സാധനമേ അതുപോലെ മോട്ടിച്ചോണ്ട് പോകുന്നവളല്ലേ തുളസി. പിടി, ഇനി ഇതെവിടെയും കൊണ്ടുപോയി മറന്നു വെക്കരുത്. പൊക്കോ പൊക്കോ. അല്ല ചേച്ചിയുടെ ഈ ആത്മാർത്ഥത കാണുമ്പോഴേ എനിക്കങ്ങ് രണ്ടു വാക്ക് സംസാരിക്കാതെ പോകാൻ തോന്നുന്നില്ലെന്നേ. എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അല്ലേ ചേച്ചി, ചേച്ചിക്ക് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ? കൊള്ളാം. ഞാൻ റോഡിലോട്ട് ഇറങ്ങിട്ടേ കൈ ഇങ്ങനെ ഒന്ന് കാണിച്ചാ മതി, ചെറിയ പിള്ളേർ വരെ ഈ ചേച്ചിയെ കേട്ടി ജംഗ്ഷനിലോട്ട് ഇറക്കത്തില്ലയോ? ഗിഫ്റ്റ് അല്ലേ ചേച്ചി, ഗിഫ്റ്റ്. ഗിഫ്റ്റോ? ചേച്ചി പ്രസന്റേഷൻ കിട്ടിയിട്ടുണ്ടോന്ന്? കിട്ടിട്ടോ? അയ്യോ എന്റെ ദൈവമേ. എന്നുവെച്ചാ എന്താ മോളേത്? ഞാൻ ഉദ്ദേശം എന്താന്നറിയോ, ഈ പട്ടിയെ മറ്റൊക്കെ വല്ലോ കിട്ടുവോ അങ്ങനെ? അയ്യോ അത് കിട്ടിയതല്ല, ഞാനായിട്ട് തെരഞ്ഞെടുത്തതാ. വീട്ടിലുണ്ട്, ഒരു ജോലിക്കും കൂലിക്കും പോത്തില്ല നീ. ചേച്ചിയുടെ വർത്താനം കേട്ടിട്ടുണ്ടല്ലോ, എന്റെ അമ്മേനെ പോലെ തന്നെ. എന്താ നിന്റെ അച്ഛനും ജോലിക്കും കൂലിക്കും പോത്തില്ല? അതല്ലേ ചേച്ചി. എന്റെ പൊന്നു കുഞ്ഞെ, നീ എന്നെ അച്ഛാന്നോ അമ്മേന്നോ എന്തോ വേണേലും വിളിച്ചോ, പക്ഷെ നിന്റെ കല്യാണത്തിന് സ്ത്രീധനം തരാൻ മാത്രം നീ എന്നോട് പറയല്ലേ. എന്റെ കല്യാണം കഴിഞ്ഞതാ. അതെന്തായാലും നന്നായി. ചേച്ചി ഇതെന്റെ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയ പുത്ത സാരിയാണേ. ഓ ചേച്ചിനെ കണ്ടപ്പോഴേ ഇത് ചേച്ചിക്കിരിക്കട്ടെ. എന്റെ പൊന്നുമോളെ, ഇത്രയും നാളുകൊണ്ട് ഞാൻ ജോലി ചെയ്തിട്ട് ഇതുപോലൊരു സമ്മാനം എനിക്ക് ആരും തന്നിട്ടില്ല. സന്തോഷമായി. ഓ ശരി ശരി ശരി. എനിക്ക് ഒന്ന് തന്നെ ഞാൻ ഇപ്പോഴാ ഓർത്തത്, നിന്നെ പോലെ ഒരമ്മ എന്റെ വീട്ടിലും ഉണ്ട്. നീ തിരിച്ചു ചെല്ലുമ്പം ഈ സമ്മാനം നിന്റെ അമ്മയും പ്രതീക്ഷിച്ചിരിക്കത്തില്ലയോ? അതുകൊണ്ട് ഇത് നീ നിന്റെ അമ്മയ്ക്ക് തന്നെ കൊടുത്താൽ മതി. അല്ല ഞാൻ ചേച്ചിക്ക് വന്നതല്ലേ, ചേച്ചി എടുത്തോളൂ. അല്ലല്ല, ഞാൻ സന്തോഷമായിട്ട് തരുന്ന ഇന്ന് മോളിത് പിടിച്ചോ. അല്ല അങ്ങനെയല്ലല്ലോ, ഞാൻ ചേച്ചിക്ക് സന്തോഷത്തോടെ തന്ന ഒരു സാധനമല്ല. അല്ലെന്ന് മോള് പിടിച്ചോ. അല്ല എനിക്ക് വേണ്ട ചേച്ചി. നീ നിന്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാന്. ഈ വേസ്റ്റ് ഞാൻ പിന്നെ എവിടെ കൊണ്ട് കളയും? വേസ്റ്റോ? പിന്നെ അല്ലാതെ ഞാൻ കുറെ നേരമായി നിന്ന് പൊട്ടം കളിക്കുന്നു. ചേച്ചി ഒന്ന് പറ്റിക്കാന്ന് വിചാരിച്ചപ്പോ ചേച്ചിയോട്ട് പറ്റുന്നുമില്ല. ഇങ്ങനെയൊക്കെയാണ് ഒരു മനുഷ്യനോട് കാണിക്കുന്നത്. ഇതിനായിരുന്നോ കൊച്ചെ നീ ഇത്ര നേരം നിന്ന് തിരുവാതിര കളിച്ചത്? എന്നോട് ഒരു വാക്ക് പറഞ്ഞായിരുന്നു ഞാൻ ഇതെടുത്ത് മാറ്റത്തില്ലയോ? വേണ്ട, ഇനി പോകാമല്ലോ. എന്നാ പോ. ചേച്ചി
ഇതുവരെ പോയില്ലേ കൊച്ചേ? അതല്ല ചേച്ചി, ആ വേസ്റ്റ് ഇട്ട കവറില്ലേ, കവറ് അത് നല്ലതായിരുന്നേ. അത് കിട്ടിയിരുന്നെങ്കിൽ പോകായിരുന്നു. ഇതിൽ കൂടുതൽ നീ ഇവിടെ നിന്ന് കാര്യം പറഞ്ഞാ നിന്നെ ഞാൻ പൊക്കി അതിലിടും. വേണോ? വേണ്ട.